വടക്കൻ അയർലൻഡിൽ കലാപം അവസാനിച്ചിട്ട് ഇപ്പോൾ 24 വർഷമായി. വമ്പിച്ച പുരോഗതിയും വികസനവും ഈ അടുത്ത കാലത്തായി ഉണ്ടായിട്ടുണ്ട്. പുതിയ ജോലി സാധ്യതകളും ഉയർന്നു വന്നിട്ടുണ്ട്. 30 വർഷം നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധം വടക്കൻ അയർലൻഡിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് ഒരു പുനർജന്മമാണ് ഇംഗ്ലണ്ടിൻ്റെ ഈ കൊച്ചു സംസ്ഥാനം ഉണ്ടാക്കിയെടുക്കുന്നത്. UKയുടെ 4 സംസ്ഥാനങ്ങൾ ഒന്നായ വടക്കൻ അയർലൻഡിൽ 1800,000 ജനങ്ങൾ താമസിക്കുന്നു. UKയുടെ ഏറ്റവും വലിയ സംസ്ഥാനം ഇംഗ്ലണ്ടും അത് കഴിഞ്ഞാൽ സ്കോട്ട്ലൻഡും അത് കഴിഞ്ഞാൽ വെയിൽസും നോർത്തേൺ അയർലൻഡുമാണ്. അതിനു പുറമെ മാൻദ്വീപ്, ചാനൽ ദ്വീപുകൾ തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങളും UKയിലുണ്ട്. 14 രാജ്യങ്ങളും UK ഇപ്പോൾ ഭരിക്കുന്നുണ്ട്. അധികവും ചെറിയ രാജ്യങ്ങളാണ്. ഇന്ത്യ പോലെയുള്ള വലിയ രാജ്യങ്ങൾക്ക് എല്ലാം തന്നെ സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ കൂടുതലായി വടക്കൻ അയർലൻഡിൽ ടൂറിസം മേഖലയാണ് പുരോഗമിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു പ്രദേശമായതുകൊണ്ട് ധാരാളം ടൂറിസ്റ്റുകൾ ഇപ്പോൾ വടക്കൻ അയർലൻഡിൽ വരുവാൻ തുടങ്ങിയിട്ടുണ്ട്. യൂറോപ്പിലെ ഏറ്റവും മികച്ച ബീച്ചുകൾ പലതും വടക്കൻ അയർലൻഡിലാണ് ഉള്ളത്. അതിനു പുറമെ ട്രക്കിങ്ങിനും ഹൈക്കിങ്ങിനുമുള്ള സാധ്യതകളും ധാരാളമുണ്ട്. റെസ്റ്റോറൻറ്റുകളിലും റിസോർട്ടുകളിലും ജോലി കിട്ടാൻ എളുപ്പമുണ്ട്. അതുപോലെ ടൂറിസം അനുബന്ധ വ്യവസായങ്ങളും ധാരാളമായി ഉയർന്നു വന്നിട്ടുണ്ട്. മ്യൂസിയങ്ങൾ, കൊട്ടാരങ്ങൾ എന്നിവിടങ്ങളിലും ടൂറിസം വ്യവസായം ജോലി ഉണ്ടാക്കിയിട്ടുണ്ട്. കാറ്ററിംഗ് ജോബ്സും ധാരാളമായി ലഭിക്കാനുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ സംസ്ഥാനമാണെങ്കിലും നേരിട്ട് കാറ് വഴി നോർത്തേൺ അയർലൻഡ് പ്രവേശിക്കാൻ പറ്റുകയില്ല. ഇടയ്ക്ക് കടലുള്ളതുകൊണ്ട് വിമാനമാർഗം മാത്രമേ ഇംഗ്ലീഷുകാർക്ക് നോർത്തേൺ അയർലൻഡിൽ പോകാൻ പറ്റുകയുള്ളൂ. വടക്കൻ അയർലൻഡിൻ്റെ തലസ്ഥാനമായ ബെൽഫാസ്റ്റ് നഗരത്തിൽ 2 വിമാനത്താവളങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 30 വർഷം നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധത്തിൻ്റെ കേന്ദ്രസ്ഥാനവും ബെൽഫാസ്റ്റ് നഗരം തന്നെയായിരുന്നു. ഇപ്പോഴും ഇവിടെയുള്ള കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകളും തമ്മിൽ അത്ര ലോകത്തിലല്ല. കത്തോലിക്കർ താമസിക്കുന്ന പ്രദേശവും പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾ താമസിക്കുന്ന പ്രദേശവും തമ്മിൽ വേർതിരിക്കുന്ന വലിയ മതിലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 300,000 ആളുകൾ ബെൽഫാസ്റ്റ് നഗരത്തിൽ താമസിക്കുന്നു. ആകെയുള്ള 1800,000 300,000 ആളുകളും ഇവിടെ തന്നെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ധാരാളം മലയാളി വിദ്യാർത്ഥികൾ ബെൽഫാസ്റ്റ് സർവകലാശാലയിൽ പഠിക്കുന്നുണ്ട്. കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റ്സും മാത്രമല്ല ഏഷ്യക്കാരും മുസ്ലിങ്ങളും ആഫ്രിക്കക്കാരും പഠിക്കുന്ന ഒരു സർവകലാശാലയായി ബെൽഫാസ്റ്റ് യൂണിവേഴ്സിറ്റി അറിയപ്പെടുന്നു. നഗരത്തിലുള്ള ചേരിതിരിവ് സർവകലാശാല കോമ്പൗണ്ടിനുള്ളിൽ കാണാനില്ല. ഒരു മിക്സഡ് കൾച്ചറാണ് ഈ ക്യാമ്പസിനകത്ത് കാണുവാൻ പറ്റുന്നത്. ബെൽഫാസ്റ്റ് നഗരത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നഗരത്തിൻ്റെ ഒരു ഭാഗം ടൂറിസ്റ്റ് സോണാക്കി മാറ്റിയിട്ടുണ്ട്. ടൈറ്റാനിക് ക്വാർട്ടർ എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്. പുതിയ മ്യൂസിയങ്ങളും മനോഹരമായ നടപ്പാതകളും പ്രമനേഡുകളും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കോഫി ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും ഉയർന്നു വന്നു കഴിഞ്ഞു. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ച ടൈറ്റാനിക് ക്വാർട്ടേഴ്സ് ലോകപ്രശസ്തി നേടിയിട്ടുണ്ട്. അതുപോലെ ലിസ്ബേൺ ടൗണിലും ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നു. ലിനൻ വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കേന്ദ്രമായി ലിസ്ബേൺ ടൗൺ അറിയപ്പെടുന്നു. ഇവിടെ ഒരു ലിനൻ മ്യൂസിയവുമുണ്ട്. അതുപോലെ ബാംഗ്ലൂർ ടൗൺ ബീച്ചുകളും റിസോർട്ടുകളും കൊണ്ട് നിറഞ്ഞ മറ്റൊരു മനോഹരമായ വടക്കൻ അയർലൻഡ് നഗരമാണ്. അതുപോലെ അർമാഗ് നഗരം ധാരാളം പള്ളികളും മഠങ്ങളുമുള്ള ഒരു സ്ഥലമാണ്. എക്ലീസിയാസ്റ്റിക്കൽ ക്യാപിറ്റൽ ഓഫ് നോർത്തേൺ അയർലൻഡ് എന്നാണ് ഈ നഗരം അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ മതപഠന കേന്ദ്രം എന്ന് ചുരുക്കം. പള്ളിയിലച്ചന്മാരും പട്ടക്കാരും നിറഞ്ഞ ഈ നഗരത്തിൽ ധാരാളം ലൈബ്രറികളും മ്യൂസിയങ്ങളുമുണ്ട്. അതുപോലെ ലണ്ടൻ ഡെറി നഗരം കലാപത്തിൻ്റെ കേന്ദ്രസ്ഥാനമായി അറിയപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് സങ്കേതമായി മാറിയിട്ടുണ്ട്. ഇംഗ്ലീഷുകാർ ലണ്ടൻ ഡെറി എന്ന് വിളിക്കുമെങ്കിലും പ്രാദേശികവാസികൾ ഡെറി നഗരമെന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. ലണ്ടൻ ഡെറി എന്ന് എഴുതി വെച്ച റോഡ് സൈനുകൾ ടാറടിച്ച് ഡെറി എന്ന് ചുരുക്കുന്നതും കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ എന്നിസ്കില്ലൻ ടൗൺ ധാരാളം തടാകങ്ങളുള്ള മനോഹരമായൊരു പ്രദേശമാണ്. ന്യൂറി ടൗൺ ആണെങ്കിൽ ചെറിയ കുന്നുകൾ ഉള്ളതുകൊണ്ട് ഹൈക്കിങ്ങിനും ട്രക്കിങ്ങിനും പറ്റിയ സ്ഥലവുമാണ്. ഒമാഗ് ടൗൺ ആണെങ്കിൽ അമേരിക്കൻ ഫോൾക്ക് പാർക്കും ഔട്ട്ഡോർ മ്യൂസിയവും ഒക്കെയുള്ള മനോഹരമായൊരു പട്ടണമാണ്. അതുപോലെ മോൺ മൗണ്ടൻസ് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു കുന്നിൻ പ്രദേശമാണ്. ഹൈക്കേഴ്സ് പാരഡൈസ് ആയി അറിയപ്പെടുന്നു. ധാരാളം തടാകങ്ങളും നദികളും ഫോറസ്റ്റ് ഏരിയയും ഇവിടെയുണ്ട്. 5 കൊടുമുടികളുമുണ്ട്.
അവയിൽ ഏറ്റവും വലിയ കൊടുമുടി 2800 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. റോക്ക് ക്ലൈംബിംഗ് തുടങ്ങിയ അഡ്വഞ്ചേഴ്സിനും ഇവിടെ അവസരമുണ്ട്. അതുപോലെ നോർത്ത് കോസ്റ്റ് എന്ന കടൽത്തീരം യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ ബീച്ചുകൾ കാണുന്ന സ്ഥലമാണ്. ബീച്ചിലുള്ള ഭീമാകാരമായ പാറക്കല്ലുകൾ പണ്ടുകാലത്ത് രാക്ഷസന്മാർ നടക്കുവാൻ ഉപയോഗിച്ചിരുന്നുവെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. അതുപോലെ റാത്ലിൻ ഐലൻഡ് 150 ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു കൊച്ചു ദ്വീപാണ്. ടൂറിസ്റ്റുകൾക്ക് സ്ഥിരമായി ഇങ്ങോട്ട് ഫെറി സർവീസ് ഉണ്ട്. ധാരാളം പക്ഷികളെയും ഇവിടെ കാണാം. ദ്വീപം മുഴുവൻ കറങ്ങി നടന്ന് കാണുവാൻ ഒരു ബസ് ടൂർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വടക്കൻ അയർലൻഡിൽ നിന്ന് റോഡ് മാർഗം ഇംഗ്ലണ്ടിലേക്ക് വരാൻ പറ്റുകയില്ലെങ്കിലും അയർലൻഡിലേക്ക് പോകുവാൻ എളുപ്പമുണ്ട്. എന്ന് മാത്രമല്ല, വടക്കൻ അയർലൻഡിലുള്ള ആളുകൾക്ക് അയർലൻഡ് സൗജന്യമായി പൗരത്വവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും 2 പാസ്പോർട്ട് കാണുവാൻ പറ്റും. അയർലൻഡ് പാസ്പോർട്ട് ഉള്ളതുകൊണ്ട് യൂറോപ്യൻ യൂണിയനിലേക്ക് പോകുവാനും അവർക്ക് എളുപ്പമുണ്ട്. എങ്കിലും അതിർത്തി പ്രദേശത്ത് ഫോട്ടോ എടുക്കാൻ വലിയ പ്രയാസമാണ്. വടക്കൻ അയർലൻഡും അയർലൻഡും തമ്മിലുള്ള അതിർത്തി കണ്ടെത്തുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതിർത്തിയിൽ പ്രത്യേകമായ ചെക്ക് പോസ്റ്റുകളോ ബോർഡുകളോ ഇല്ല. നീണ്ടു പരക്കുന്ന വയലുകളിൽ എവിടെയോ വടക്കൻ അയർലൻഡ് അവസാനിക്കുകയും അയർലൻഡ് ആരംഭിക്കുകയും ചെയ്യുന്നു. അതിർത്തികളും ചെക്കിംഗ് പോസ്റ്റുകളും ആവശ്യമില്ല, സൗഹാർദ്ദമാണ് വേണ്ടതെന്ന് വടക്കൻ അയർലൻഡുകാരും അയർലൻഡുകാരും വിശ്വസിക്കുന്നു. എങ്കിലും ഇംഗ്ലണ്ടുമായി അയർലൻഡിന് അത്രയും അടുത്ത ഒരു ബന്ധമില്ല. ഇംഗ്ലീഷുകാർ വലതുപക്ഷ താല്പര്യമുള്ളവരും യൂറോപ്യൻ യൂണിയനിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തവരുമാണ്. എന്നാൽ അയർലൻഡിന് യൂറോപ്യൻ യൂണിയനിൽ മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ട് ഒരു ഇടതുപക്ഷ ലിബറൽ രാജ്യമായി കണക്കാക്കപ്പെടുന്നു. അതിനു പുറമെ സാമ്പത്തികമായി അയർലൻഡ് വളരെ ഉയർന്നു നിൽക്കുകയും ഇംഗ്ലണ്ട് കുറെ കൂടി പിന്നോക്കമാവുകയും ചെയ്തതുകൊണ്ടും രണ്ട് രാജ്യങ്ങളും തമ്മിൽ വലിയ വ്യത്യാസം കാണുവാനുണ്ട്. വടക്കേ അയർലൻഡിലുള്ളവർക്ക് അയർലൻഡിൽ പോകുവാനും ജോലി ചെയ്യുവാനും എപ്പോഴും യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ല, പ്രത്യേക അനുവാദവും ആവശ്യമില്ല. വടക്കൻ അയർലൻഡ് കത്തോലിക്ക പ്രദേശമാണ്. 42% കത്തോലിക്കരാണ്. പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ടവർ 11% മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നോക്കുമ്പോൾ മതപരമായും അയർലൻഡുമായി ഇവർ കൂടുതൽ അടുത്തു നിൽക്കുന്നു. പണ്ടുകാലത്ത് മുസ്ലിങ്ങളില്ലാത്ത ഒരു പ്രദേശമായി വടക്കൻ അയർലൻഡ് അറിയപ്പെട്ടിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ധാരാളം അഭയാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 10,000-ത്തിലധികം മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. തലസ്ഥാന നഗരിയായ ബെൽഫാസ്റ്റിൽ ഒരു ഇസ്ലാമിക് സെൻറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. 46 വർഷമായി ഈ ഇസ്ലാമിക് സെൻറ്റർ ഉണ്ടാക്കിയിട്ട്. അതിനു പുറമെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം ഇസ്ലാമിക കേന്ദ്രങ്ങളുണ്ട്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും പ്രൊഫസർമാരും അടങ്ങുന്ന ഉയർന്ന ശമ്പളമുള്ളവരാണ് വടക്കൻ അയർലൻഡിലെ മുസ്ലിങ്ങൾ കൂടുതലും. റിയൽ എസ്റ്റേറ്റ് വ്യാപാരികളും അവരുടെ കൂട്ടത്തിലുണ്ട്.